അസാധാരണമായതും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാത്തതുമായ കോശവളർച്ച ശരീരത്തിലെ മറ്റ് കലകളെ ബാധിക്കുന്ന അവസ്ഥയാണ് അർബുദം അഥവാ ക്യാൻസർ. ശരീരത്തിലെ ഏത് ഭാഗത്തും പ്രത്യക്ഷപ്പെടാവുന്ന ഒരു മാരക രോഗമാണ് അർബുദം. ശരീരകോശങ്ങൾ നിയന്ത്രണമില്ലാതെ പെരുകാൻ തുടങ്ങുമ്പോഴാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. അർബുദ കോശങ്ങൾ ആരോഗ്യമുള്ള മറ്റ് കോശ സംയുക്തങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങുന്നതോടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ ആരംഭിക്കുന്നത് അതിജീവനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശരീരത്തിൽ കാണപ്പെടുന്ന ചില ലക്ഷണങ്ങൾ ക്യാൻസറിൻ്റെതാകാനും സാധ്യതയുണ്ട്. അതിനാൽ ഇവ ശ്രദ്ധിക്കാൻ മറക്കരുത്. തുടർച്ചയായുള്ള ചുമ ശ്വാസകോശ അർബുദത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ആസ്മ, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമിനറി രോഗം, ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ്, വൈറൽ അണുബാധ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ചുമയുണ്ടാകാം. എന്നാൽ തീവ്രതയേറിയ, ദിവസം കൂടുന്തോറും വളരെയധികം മോശമാകുന്നതുമായ ചുമ അർബുദത്തിൻ്റെ കൂടെ ലക്ഷണമായി കണക്കാക്കാറുണ്ട്. കഫത്തിൽ രക്തം, ഇടയ്ക്കിടെ വരുന്ന വരണ്ട ചുമ, ചുമച്ച് തൊണ്ട ശരിയാക്കണമെന്ന തോന്നൽ എന്നിവയും അർബുദത്തിൻ്റെ ലക്ഷണങ്ങളായി പറയാറുണ്ട്. ലോകത്ത് ഏറ്റവും അധികം നിർണയിക്കപ്പെടുന്ന മൂന്നാമത്തെ അർബുദമാണ് വൻകുടലിലും കൊളോണിലും മലദ്വാരത്തിലും വരുന്ന ബവൽ ക്യാൻസർ അഥവാ കുടലിലെ ക്യാൻസർ. വയറ്റിൽ നിന്ന് പോകുന്നതിലെ ആവർത്തനം, സ്വഭാവം എന്നിവ മാറുന്നത് ചിലപ്പോൾ കുടലിലെ അർബുദം മൂലമാകാം. മലത്തിൽ രക്തം കാണപ്പെടുക, ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകണമെന്ന തോന്നലുണ്ടാവുക, അതിസാരം എന്നിവയും ഇവയുടെ ഭാഗമാകാം. ഇവ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാൻ സാധിച്ചില്ലെങ്കിൽ കരൾ, ശ്വാസകോശം, തലച്ചോർ തുടങ്ങിയവയിലേക്കും അർബുദകോശങ്ങൾ പടരും. ചില അപൂർവ സാഹചര്യങ്ങളിൽ എല്ലുകളിലേക്കും കുടൽ ക്യാൻസർ പടരാറുണ്ട്. ശരീരത്തിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന മുഴകളെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ മുഴകളും അർബുദത്തിൻ്റെ മുഴകൾ ആകണമെന്നില്ലെങ്കിലും കട്ടിയുള്ള, തൊടുമ്പോൾ വേദനയില്ലാത്ത വലിയ മുഴകൾ ചിലപ്പോൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാകാം. തനങ്ങൾ, വൃഷ്ണങ്ങൾ, കഴുത്ത്, കൈകാലുകൾ തുടങ്ങി പല ഭാഗങ്ങളിലും അർബുദമുഴ പ്രത്യക്ഷപ്പെട്ടേക്കാം. അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്നവയാണ് മറുകുകൾ. ഇവയിൽ വ്യത്യാസം വരുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറുകുകളുടെ വലുപ്പത്തിലും ആകൃതിയിലും നിറത്തിലുമൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ നിസ്സാരമായി കാണരുത്. ഇവ ചർമ്മത്തെ ബാധിക്കുന്ന മെലനോമ എന്ന സ്കിൻ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാകാം. ചർമ്മത്തിന് നിറം നൽകുന്ന മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളിലാണ് ഈ ക്യാൻസർ വളരുക. ഒരു കാരണവുമില്ലാതെ ഭാരം നഷ്ടപ്പെടുന്നത് അർബുദങ്ങളുടെ കാര്യത്തിൽ ഒരു അപകട സൂചന തന്നെയാണ്. ശ്വാസകോശം, വയർ, പാൻക്രിയാസ്, അന്നനാളി എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറുകൾ പലപ്പോഴും ശരീരഭാരത്തിൽ കുറവുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ കാരണമില്ലാതെ ഭാരം കുറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന വേദന, അസ്വസ്ഥതകൾ എന്നിവയും അർബുദത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാറുണ്ട്. പലരും വേദനകളുടെ കാരണം കണ്ടുപിടിക്കാതെ സ്വയം ചികിത്സ ചെയ്യുന്നതിനാൽ ഇവ മനസ്സിലാക്കാൻ സാധിക്കാറില്ല. തൊണ്ടയുമായി ബന്ധപ്പെട്ട അർബുദത്തിൻ്റെ ലക്ഷണമായി ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതിനാൽ ഇത്തരത്തിൽ സ്ഥിരമായി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ ചികിത്സ ഉടൻ തേടേണ്ടതാണ്. മൂത്രസഞ്ചിയുമായി ബന്ധപ്പെട്ട അർബുദത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ് മൂത്രത്തിൽ കാണപ്പെടുന്ന രക്തം. പ്രോസ്റ്റേറ്റ് അർബുദം ബാധിച്ച പുരുഷന്മാരിൽ ഈ ലക്ഷണം കാണപ്പെടാറുണ്ട്. സ്തനങ്ങൾ, ഗർഭാശയമുഖം, തൈറോയ്ഡ് എന്നിവയെ ബാധിക്കുന്ന അർബുദങ്ങൾ സ്ത്രീകളിലും ശ്വാസകോശം, പ്രോസ്റ്റേറ്റ്, മലാശയം, വയർ, കരൾ എന്നിവയെ ബാധിക്കുന്ന അർബുദങ്ങൾ പൊതുവെ പുരുഷന്മാരിലുമാണ് കണ്ടുവരുന്നത്. ഇവയെല്ലാം നേരത്തെ തന്നെ കണ്ടെത്തി ചികിത്സ ആരംഭിച്ചാൽ അർബുദത്തെ അതിജീവിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ സാധിക്കും. അതിനാൽ ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുകയും പരിശോധനകൾ നടത്തേണ്ടതുമാണ്. ലോകത്തെ മരണകാരണങ്ങളിൽ രണ്ടാം സ്ഥാനം അർബുദത്തിനാണ് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്.